ദേശീയപാത 66 ഏങ്ങണ്ടിയൂർ 5-ാം കല്ലിൽ ബൈക്കിൽ കാറിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ചെമ്പൻ അശോകന്റെ മകൻ അനൂപാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു. ഇക്കഴിഞ്ഞ 13-നാണ് അനൂപ് സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ അതേ ദിശയിൽ വന്ന കാറിടിച്ചത്. സാരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ ചേറ്റുവ ലെവൽ ഓഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ ഏങ്ങണ്ടിയൂർ MI ആശുപത്രിയിലും പിന്നീട് തൃശൂർ അശ്വനി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ഇവിടെ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. ആധുനിക മെഷീനറി സംവിധാനങ്ങളോട് കൂടി വിദഗ്ധ തൊഴിലാളികളുടെ സഹായത്തോടെ കൃത്യതയോടെ നിങ്ങൾക്ക് വേണ്ട അളവിലും വലിപ്പത്തിലും വളച്ചെടുക്കുന്ന TMT സ്റ്റീൽ റിങ്ങുകൾ നിർമ്മിച്ചു നൽകുന്നു. ഇനി എന്തിന് കോൺക്രീറ്റ് വൈകിക്കണം? ഇനി കൂലി ലാഭം, സമയം ലാഭം, സാമ്പത്തിക ലാഭം. ഇന്ന് തന്നെ തഹാനി സ്റ്റീൽ സന്ദർശിക്കൂ. തഹാനി സ്റ്റീൽസ്, എടക്കഴിയൂർ, ചാവക്കാട്. ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്.